ഇത് എൻ്റെ കുതിരയാണ്. രാത്രിയിലുള്ള ഡിന്നറെല്ലാം കഴിഞ്ഞ് അമ്മയുടെ റോക്കിംഗ് ചെയറിൽ കയറി കിടന്ന് കൈയൊക്കെ നല്ല ഭംഗിയായിട്ട് വൃത്തിയാക്കുന്ന അമ്മയെ നോക്കി. ഇനി അടുത്ത ആളെ കാണിക്കാം. ഇത് എൻ്റെ കടുവ. അവനും രാത്രിയിലത്തെ ഫുഡെല്ലാം കഴിഞ്ഞ് താഴത്തെ ഒരു കാർപ്പറ്റിൽ കയറി കിടന്ന് കാലൊക്കെ വൃത്തിയാക്കണം. ആ കാലും മുറിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. ആ കാലിൽ ഞാൻ മുറിവൊട്ടി എന്ന് പറയുന്ന പച്ചില മരുന്നിട്ട് കൊടുത്തതിനെയൊക്കെ എങ്ങനെ നക്കിക്കളയാമെന്നാണ് അവൻ നോക്കുന്നത്. ഇന്നലെ ഒരു ദിവസം അവനിവിടെ ഇല്ലായിരുന്നു. ഇന്നലെ രാവിലെ ഫുഡ് കഴിക്കാനില്ലായിരുന്നു. പിന്നെ ഇന്ന് ഞാൻ ഒരു ദിവസം കംപ്ലീറ്റ് വിഷമിച്ചു. കാര്യം ഇവനാണല്ലോ വലിയ സ്നേഹപ്പാര. പിന്നെ ഇന്നാണ് അവൻ രാവിലെ വന്നു. പിന്നെ എനിക്ക് നോക്കുമ്പോൾ കാല് വേദന എടുത്ത് നടക്കാൻ വയ്യ. നോക്കിയപ്പോൾ മുറിവുണ്ട്. ആ മുറിവിൽ മരുന്ന് വെച്ചു. പിന്നെ കുറച്ച് മുറിവെണ്ണ ഇട്ട് കൊടുത്തു. അപ്പോൾ അവന് ഹാപ്പിയായി. പിന്നെ എൻ്റെ ഒരു കസിൻ വന്നിട്ടുള്ളതുകൊണ്ട് ഞാൻ കസിൻ്റെ കൂടെ പോയിട്ട് ഉച്ചയ്ക്കൊന്ന് വന്ന് ഫുഡ് കൊടുത്തിട്ട് വീണ്ടും പോയിട്ട് രാത്രിയിലാണ് വന്നപ്പോൾ നിറച്ച് മീൻ വാങ്ങിച്ചുകൊണ്ട് വന്ന് കുറേ പച്ചമീനും കൊടുത്തു, കുറേ പിന്നെ സാധാരണ പോലെ കൊടുത്തു. ഇനി നമുക്ക് കുതിരയെ ഒന്നുകൂടെ കാണാം. നോക്ക്. ഓ, കുതിര ഉണ്ടാവും. നല്ല സുന്ദരനാണ് കേട്ടോ, ഭയങ്കര സുന്ദരനാണ് കേട്ടോ. ചൊറിയുന്നോ നോക്കിക്കാൻ. അപ്പം പിന്നെ നമ്മളുടെ വാവയെ കാണാനില്ല കേട്ടോ. അതാണ്ട് ഇവിടെ വാവ ഒരിടത്ത് കിടപ്പുണ്ട്. ഇതാണ്ട് ഇതിപ്പം നോക്കിയേ. ഇവിടെ നമ്മുടെ സിംബയും ആഫ്റ്റർ ഫുഡ് സിംബയും കൊച്ചും കൂടെ കിടന്നുള്ള വൃത്തിയാക്കലാണ്. ഇങ്ങനെ ഓരോരുത്തരും പല പല സ്ഥലത്ത് കയറി കിടന്ന് വൃത്തിയാക്കുകയാണ്. ഞാൻ പിന്നെ സാധാരണ ഞാൻ പകൽ സമയത്തൊക്കെ കുറച്ച് നേരം ഇവരുടെ കൂടെ ഇരിക്കുന്നതാണ്. ഇന്ന് എനിക്ക് ഒട്ടും ഇരിക്കാൻ സമയം കിട്ടാത്തതുകൊണ്ട് ഞാൻ ഇപ്പം വന്ന് രാത്രിയിലത്തെ അവരുടെ സ്വീറ്റ് ഡിന്നറെല്ലാം കഴിഞ്ഞ് അവരുടെ വൃത്തിയാക്കലും ഒക്കെ കണ്ടുകൊണ്ട് കുറച്ച് നേരം അവരുടെ അടുത്ത് ഇരിക്കാമെന്ന് ചോദിച്ചപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പം വാവയാണ് കാണാനുള്ളത്. വാവ എനിക്ക് തോന്നുന്നു മോട്ടോർ സൈക്കിളിൽ ഇത് നാക്ക് വെച്ചിരിക്കുന്നുണ്ട്. ഇന്ന് വാവ മോട്ടോർ സൈക്കിളിൻ്റെ പുറത്ത് കയറി കിടക്കുന്നെന്ന് തോന്നുന്നു. നോക്കട്ടെ, എവിടെ കിടക്കുന്നതെന്ന് നോക്കട്ടെ, നമുക്കൊന്ന് നോക്കാം. അയ്യോ, വാവയെ കാണാനില്ല കേട്ടോ, ഇവിടെയൊന്നും കാണാനില്ല. വാവ എങ്ങോട്ടോ പോയി. അപ്പം വാവയെ കാണാൻ പറ്റൂല. നമുക്ക് വീണ്ടും ചക്കരകളുടെ അടുത്തോട്ട് വരാം. മുത്തുമണികളുടെ അടുത്ത്. ഇവനാണ് ഏറ്റവും ഇളയ. അയ്യോ, കണ്ടോ, അമ്മയെ കടിക്കുന്നുണ്ടോ സിംബ ഭയങ്കരനാണ് കണ്ടോ. അപ്പം മതിയല്ല, ഇന്ന് നമുക്ക് ഇവരുടെ ആഫ്റ്റർ ഡിന്നർ കഴിഞ്ഞുള്ള പരിപാടികളാണ് കണ്ടത്. കൊച്ചു സുന്ദരം കിടക്കുന്നുണ്ട്. എന്നെ കണ്ടായിട്ട് അമുക്കുന്ന് കണ്ട നഖം വെച്ച് പോയി. ഇവനെ പക്ഷെ നോവിക്കാതെ ഒന്നും ചെയ്യാൻ അറിഞ്ഞില്ല. ഇവൻ കൊച്ചല്ല. ഇവൻ നഖമിട്ട് പിടിക്കുമ്പോഴും എനിക്ക് വേദന എടുക്കും. നമുക്കിനി അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ. മാവയും വന്നു കേട്ടോ. മാവ എവിടെയോ പോയിട്ട് ഇപ്പം വന്നു. അപ്പോൾ മാവ ഡിന്നറെല്ലാം കഴിഞ്ഞ് അങ്ങോട്ട് പോയി അവിടെ നിൽക്കുന്നു. ഇനിയിപ്പോൾ ഞാൻ വീട്ടിനകത്ത് കയറി കഥ കിടക്കും. ആരെങ്കിലും വീട്ടിനകത്ത് കയറ്റില്ല. അമ്മ തത്തൂട്ടി അകത്ത് കിടക്കുകയാണ്. സിംബ കൊഞ്ചാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും കണ്ടല്ല. ഇനി തത്തൂട്ടിയല്ല, അവളകത്ത് കിടക്കുകയാണ്. അവളെ പറ്റുമെങ്കിൽ അവളെയും കൂടെ എടുത്ത് കാണിക്കാം. ഇനി തത്തൂട്ടിയും കൂടെ ആണല്ലോ കാണേണ്ട. അമ്മച്ചി കണ്ടോ. എല്ലാവരെയും വെളിയിലാക്കിയിട്ട് ഞാൻ വീട്ടിനകത്ത് കയറ്റിയപ്പം തത്തൂട്ടി എല്ലായിടത്തും കിടക്കും. ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ കയറി കിടക്കാണ്. തത്തൂട്ടി മീൻ തിന്നുകൊണ്ട് വയറ് നിറച്ച് വലുതാക്കി വെച്ചിരിക്കുക. ഇന്ന് നമുക്ക് സന്തോഷമായിട്ട് മീനൊക്കെ കിട്ടി. എപ്പോഴും കിട്ടും. ഇന്ന് ഒരുപാട് മീൻ എനിക്ക് വാങ്ങിക്കാൻ പറ്റി രാത്രിയിൽ. അങ്ങനെ തത്തൂട്ടിയെ കാണിക്കുകയാണ്. തത്തൂട്ടിക്ക് സന്തോഷം വന്നു. തത്തൂട്ടി പക്ഷെ നമ്മൾ വിശ്വസിക്കാൻ പറ്റില്ല. നമ്മുടെ മുഖത്തൊക്കെ ആയിട്ട് അടിച്ചു തരും. സ്നേഹിച്ചിരുന്ന് നമ്മളെ അടിക്കും. അതാണ് ഇവള്. അപ്പോൾ തത്തൂട്ടിയും കൂടെ കണ്ടല്ലോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.